ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് ടു BCaza. നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗുമായിട്ടാണ്. റെയിൻ ഫോറസ്റ്റിലെ വിശേഷങ്ങളൊന്ന് അറിയാം. അവരുടെ മോട്ടോ പോലെ തന്നെ നല്ലൊരു ഹോളിസ്റ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. ഞങ്ങളുടെ ഹോം ടൗണിൽ നിന്നും 3 ഹവറോളം നമുക്ക് യാത്രയുണ്ട് അങ്ങോട്ടേക്ക്. അപ്പം നമ്മൾ ചാലക്കുടിയിൽ നിന്ന് നമ്മൾ റോഡ് തിരിഞ്ഞിട്ട് നമ്മൾ റെയിൻ ഫോറസ്റ്റിലേക്ക് ആതിരപ്പള്ളി വഴിയിലാണ് ഇപ്പം നമ്മളുള്ളത്. 2 സൈഡും നിറച്ച് മരങ്ങളും നല്ല പച്ചപ്പായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പോകുന്ന വഴിയിൽ ഈ കാണുന്നത് പോലെ തന്നെ. പിന്നെ കുറച്ച് കൂടുതലായിട്ട് ഏരിയയിൽ നമ്മൾ ഈ പനയുടെ തോട്ടമാണ് കണ്ടിട്ടുള്ളത്. ഒരുപാട് പനകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ റെയിൻ ഫോറസ്റ്റിൻ്റെ ഗേറ്റിലെത്തിയിട്ടുണ്ട്. കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. പേര് പോലെ തന്നെ എന്താ പറയുക, കാടിന് അടുത്ത് നിൽക്കുന്നത് പോലെ തന്നെ ഒരു ഫീലിംഗ് ആണ്. നല്ല ശബ്ദങ്ങളും കാട്ടിൽ നിൽക്കുന്ന അതേപോലെ തന്നെയാണ്. നമ്മൾ ചെന്ന് കയറുന്നത് തന്നെ ഇവരുടെ ഡൈനിങ് ഏരിയക്കാണ്. അവിടെ നിന്ന് നമുക്ക് നല്ലൊരു ഹെർബൽ ടീ ആണ് തന്നത്. അത് ഫ്ലേവറൊക്കെ ഉള്ള. അതിൻ്റെ കൂടെ നമുക്ക് ചിപ്സും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഭയങ്കര അടുത്തായിട്ടാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഹെർബൽ ടീ ഒക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ നടന്നു. ഇവിടെയുള്ള റൂംസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. 3 ടൈപ്പ് റൂംസാണ് ഇവിടെ ഉള്ളത്: ലക്ഷറി, പ്രീമിയം, സെലസ്റ്റിയൽ. നമ്മളതിൽ പ്രീമിയം സെലസ്റ്റിയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് പോകുന്നത് പ്രീമിയം റൂമാണ് നമ്മളിത് കാണിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണിത്. കിങ് സൈസ് ബെഡ് ഒക്കെയാണ്. പിന്നെ അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ വാട്ടർഫാൾസ് തന്നെയാണ്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ ഫാൾസിൻ്റെ വ്യൂ ആണുള്ളത്. അത് ഈ ഒരു റിസോർട്ടിൽ മാത്രം ഉള്ളൊരു പ്രത്യേകതയാണത്. അത് കട്ടൻ നീക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഭയങ്കര ഭംഗിയായിട്ട് കാണാം. വളരെ അടുത്തായിട്ട് തന്നെ നമുക്കിത് കാണാനും പറ്റുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാത്റൂമൊക്കെ ഒന്ന് നോക്കാം. ബാത്റൂമിലും നല്ല വ്യൂ ആണ്. ഈ വാട്ടർഫാൾസിൻ്റെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പുറത്തേക്ക് നല്ല കാണാനും പറ്റും. ഇനി നെക്സ്റ്റ് അതിൻ്റെ ഒരു സ്റ്റോർ റൂം കൂടി അതിലുണ്ട്. അത് നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനും വാഷ് ചെയ്തിടണമെങ്കിൽ ഇടാനും ലോക്കറും എല്ലാം ആയിട്ടുള്ളതാണ്. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോകാം. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ശരിക്കൊരു ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് തന്നെ നമുക്ക് കിട്ടും. പല ശബ്ദങ്ങളും കിട്ടും. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഇടവഴിയാണ്, ലൈറ്റുകളൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ നമ്മൾ ഇതിവിടുത്തെ ഏറ്റവും ടോപ്പ് റൂമാണ് സെലസ്റ്റിയൽ. നല്ല വിശാലമായിട്ടുള്ള വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണിത്. കിങ് സൈസ് ബെഡും പിന്നെ നമുക്കിരിക്കാൻ പറ്റിയിട്ടുള്ള 2 സോഫകൾ എല്ലാം ഉണ്ട്. ഇവിടെയും ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് പറയാനുള്ളത് നമ്മളുടെ വാട്ടർഫാൾസിൻ്റെ ആ കാഴ്ച തന്നെയാണ്. കുറേ സെലിബ്രിറ്റീസൊക്കെ വന്ന് താമസിക്കാറുള്ള റൂമാണിത്, ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് ഇതിലൊരു ഫുഡ് മസാജർ അവർ വെച്ചിട്ടുണ്ട്. കർട്ടൻ നീക്കുമ്പോൾ നമുക്ക് അതിമനോഹരമായിട്ടുള്ള ഈ കാഴ്ചയാണ് കാണാൻ കഴിയുക. എത്ര നോക്കിയിരുന്നാലും നമുക്ക് മതി വരാത്തൊരു കാഴ്ചയാണ്. നമ്മൾ ചെന്ന ദിവസം സണ്ണി ഡേ ആയിരുന്നു. സാധാരണ ഇവിടെ ഈ പാറ മൊത്തമായിട്ട് വാട്ടർഫാൾസ് തന്നെയാണ് ഉണ്ടാവാറുള്ളതെന്ന് പറഞ്ഞു. ഫ്ലഡ് വന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നയാഗ്ര പോലെ തന്നെ ആയിരുന്നെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൂളുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നമുക്ക് ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഫാൾസിൻ്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. വലിയ ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് ബാത്റൂം ഒന്ന് പരിചയപ്പെടാം. വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു ബാത്റൂമാണിത്. അവിടെയും ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമുക്ക് ബാത്റൂമിൽ നിന്നും നന്നായിട്ട് വാട്ടർഫാൾസ് കാണാം എന്നുള്ളതാണ്. ഇൻബിൽറ്റ് ആയിട്ടുള്ള ജാക്കൂസിയാണ് ഇവിടെ ഉള്ളത്. അല്ല നമ്മൾ കുളിക്കാനായിട്ട് വെള്ളമൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കത് ഫില്ലായിട്ട് വരും. പിന്നെ ബേസിനായിട്ടൊരു സ്ഥലമുണ്ട്. ഇപ്പം നമ്മുടെ ജാക്കൂസി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ബബിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ജാക്കൂസിയിൽ കുളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വാട്ടർഫാൾസ് നന്നായിട്ട് കാണാൻ കഴിയും.
അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. വാട്ടർഫാൾസിൻ്റെ സൗണ്ട് നമുക്ക് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഒരു ഏരിയയിൽ ഏത് ഭാഗത്ത് നിൽക്കുകയാണെങ്കിലും നമുക്കത് കേൾക്കാം. നമ്മൾ 1:30 മണിയൊക്കെ ആയിട്ടുണ്ട് ടൈം. പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയയ്ക്ക് പോകാം. പുറത്ത് വേണമെങ്കിലും നമുക്ക് ഒരു ടേബിൾ സെറ്റ് ചെയ്ത് തരും. പക്ഷേ നന്നായിട്ട് കുരങ്ങന്മാരുടെ ശല്യമുള്ളതുകൊണ്ട് അവിടെ നമ്മൾ വേണ്ടാന്ന് വെച്ചതാണ്. നമ്മൾ 5 പേരുണ്ടായിരുന്നത്. നമ്മൾ എത്ര പേരുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്കായിട്ട് ടേബിൾ റിസർവ് ചെയ്ത് വെക്കും. അതിൽ പിന്നെ നമ്മൾ പോരോളും നമ്മൾ തന്നെ ഉണ്ടായിരിക്കുക. സാധാരണ ഇവിടെ മൾട്ടി ക്യൂസിൻസാണ് ഉണ്ടാവാറുള്ളത്. കൊറോണയുടെ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് കേരള ഫുഡാണ് നമുക്ക് തന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു സദ്യയും നല്ല ഫ്രഷ് ഫിഷിനെ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു. സ്റ്റാഫൊക്കെ നന്നായിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയും ചെയ്തിരുന്നു. നമുക്ക് ഓരോ ഫുഡിനെ കുറിച്ചിട്ടും അവർ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ വീണ്ടും വാട്ടർഫാൾസിൻ്റെ ആ ഭംഗി ആസ്വദിക്കാനായിട്ട് ഇവിടെ പുറത്ത് വന്നിരുന്നതാണ്. വെയിലുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് ഈവനിങ് ആയി. അവർ നമുക്ക് ചായയും സ്നാക്സും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. കൊഴുക്കട്ട. ഈവനിങ് ആയി. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നത് പെട്ടെന്നാണ്. അപ്പോൾ കോടയൊക്കെ ഇറങ്ങി വേറൊരു ക്ലൈമറ്റായി മാറിയിട്ടുണ്ട്. കാണാൻ അതിനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. പിന്നെ ഇവിടെ ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുരങ്ങന്മാർ നല്ലോണം ഉണ്ടെന്നത്. ഗ്ലാസ്സിൽ നിന്ന് മോള് കൈ ഇങ്ങനെ കാണിക്കുന്നതാണ്. കാരണം അവർക്ക് എന്തെങ്കിലും നമ്മൾ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളുടെ അടുത്തുനിന്ന് മാറിപ്പോയില്ല. ഇവിടെ അപ്പൂപ്പൻ തൊട്ടിട്ട് കുഞ്ഞ് ചെറിയ കുട്ടികൾ വരെ ഉണ്ട്. അവരൊരു ഫാമിലി ആയിട്ട് തന്നെ വരും നമ്മളെ അടുത്തേക്ക്. മോൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഓളെ 1-2 സാധനങ്ങളൊക്കെ കഴിക്കാനൊക്കെ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ ഒന്ന് ഗ്ലാസ് അടച്ചത് കൊണ്ട് അവരുള്ളിലൊക്കെ ഒന്നും വന്നില്ല. കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആളാണ് ഇട്ടത്. അതിൻ്റെ കളികൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ബാൽക്കണി അവരങ്ങ് മൊത്തമായിട്ട് എടുത്തു. അവിടെ ചാരി ഇരിക്കാൻ 2 ചെയറും നമുക്ക് ചായ കുടിക്കാനായിട്ട് ടേബിളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവർ വന്നപ്പോൾ നമ്മളെല്ലാം ഗ്ലാസ് അടച്ചിട്ട് അകത്തേക്ക് പോന്ന്. പിന്നെ അവരെങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്തെടുത്തതാണ്. അപ്പം ഇന്ന് അവിടെ കഴിഞ്ഞു. ഇത് പിറ്റേന്ന് ഏർലി മോർണിങ്ങിനുള്ള വ്യൂ ആണിത്. നമ്മൾ എണീക്കുമ്പോഴേ ഈ കാഴ്ച ഭയങ്കര അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ അത്. ഇന്നലെ രാത്രിയിലാണെങ്കിൽ നല്ല ക്രിസ്മസ് ട്രീ അലങ്കരിച്ച പോലെ നല്ല മിന്നാമിനുകളുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഭംഗി ആസ്വദിച്ച് നിന്നുകൊണ്ട് ക്യാമറയിൽ പകർത്താൻ വിട്ടുപോയി. അപ്പം നമ്മളിതിൻ്റെ പാർട്ട് 2 ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു